പിണറായി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകെ ആൻറ്റി ഒളഞ്ഞ് തകരാൻ പോകുന്ന സമയത്തല്ലേ അദ്ദേഹത്തിൻ്റെ കപ്പിത്താനായിട്ട് വന്ന് എല്ലാത്തിനും ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഇത്രയും കൊല്ലം പോകാൻ സാധിച്ചുകൊണ്ട് പിണറായിയുടെ ഒരു കഴിവിനെ നമ്മൾ അംഗീകരിക്കണ്ടേപ്പാ. നമ്മൾ മണ്ടനാണ് അദ്ദേഹം എന്ന് പറയാനൊക്കെ കരുത്തനല്ലേ. പക്ഷെ അദ്ദേഹം എല്ലാത്തിനെയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ മാത്രം നിൽക്കുകയാണ്. വലിയ അധികാരത്തിൻ്റെ മൊത്തം മൂപ്പരാണ്. ഇപ്പോൾ പാർട്ടിയാണെങ്കിലും സർക്കാരാണെങ്കിലും എല്ലാവരും നടത്താനുണ്ട്. ചില കാര്യത്തിലെല്ലാം നല്ലതന്നെ. ഇവർ കാർന്നേരായിട്ട് നിൽക്കുമ്പോൾ കാർന്നേർ അറിഞ്ഞിട്ട് വേണം, വീട്ടുകാരെ അറിഞ്ഞിട്ട് വേണം, ഗൃഹനാഥൻ അറിഞ്ഞിട്ട് വേണം കാര്യങ്ങളെല്ലാം നടക്കേണ്ടെന്ന് വന്നാൽ തെറ്റുകൾ കുറേ കുറഞ്ഞാൽ ഓരോരു കോൺഗ്രസിൻ്റെ പോലെ ഉള്ള ഭരണം എങ്ങനെ? കോൺഗ്രസിലെ എല്ലാ മന്ത്രിമാരും ഓരോ മുഖ്യമന്ത്രിയാണ് കോൺഗ്രസുകളെ, പ്രത്യേകിച്ച് യു ഡി എഫ് ഭരണം വന്നാൽ. ഇടതുപക്ഷം വന്നാൽ അങ്ങനെയല്ല. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കീഴിലുള്ളവരെല്ലാം തന്നെ യു ഡി എഫ് എൽ ഡി എഫിൻ്റെ കീഴിലുള്ളവരാണെങ്കിൽ അവരെല്ലാം തന്നെ പരസ്പര ആലോചിക്കാതെ, അതായത് മുഖ്യമന്ത്രിയുടെ കൂടി ആലോചിക്കാതെ ഒരു കാര്യം നടക്കുക എന്നുള്ള പറഞ്ഞാൽ അവർ ഗൃഹനാഥൻ അറിഞ്ഞ് വേണം എല്ലാം നടക്കുക എന്ന് വന്നാൽ അത് നല്ലൊരു കീഴ്വഴക്കമാണ്. കോൺഗ്രസിൻ്റെ താങ്കൾ എത്രയോ കാലമായിട്ട് കോൺഗ്രസിനെ കാണുന്നു. കെ എസ് യു കാലം തൊട്ടുള്ള ഈ നേതാക്കളെ അടക്കം അറിയാം. കോൺഗ്രസിന് ഏറ്റവും ക്ഷീണകാലമാണല്ലോ ഇത്. കോൺഗ്രസിനെ അതിജീവിക്കുന്ന വിചാരിക്കുന്നുണ്ടോ സാർ താങ്കൾ? കോൺഗ്രസിനെ അതിജീവിക്കാൻ വലിയ പ്രയാസമാണ് കേരള രാഷ്ട്രീയത്തിൽ. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ കെ പി സി സി പ്രസിഡന്റ് വരുമ്പോഴും ഓരോ ഗ്രൂപ്പാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എത്ര കെ പി സി സി പ്രസിഡന്റ് ഞങ്ങളുടെ തന്നെ ഓർമ്മയ്ക്കൂടെ വന്നു. അവിടെ എല്ലാം ഓരോ ഗ്രൂപ്പാണ് ഇവിടെ വന്നു. ലാസ്റ്റ് സുധാകരൻ വന്നപ്പോൾ സുധാകരൻ്റെ ഗ്രൂപ്പ് വരെ ഉണ്ടായി. അതിനു മുമ്പ് സുധീരൻ്റെതായിരുന്നു. അതിനു മുമ്പ് മുല്ലപ്പള്ളിയുടേതായിരുന്നു. അപ്പോൾ പക്ഷേ വി ഡി സതീശനും സുധാകരനും അങ്ങനെ ഗ്രൂപ്പില്ലാതെ കാര്യങ്ങളെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അന്ന് അവർ പറഞ്ഞാൽ പോലെ അവർക്കും മാനസിക ഗ്രൂപ്പുണ്ട്. കാരണം ഇപ്പം തന്നെ നിങ്ങൾക്ക് അറിയാം, സുധാകരനും വന്നു, അതിന് വി ഡി സതീശനും എല്ലാവരും യോജിപ്പിച്ചു കൊണ്ടുപോകുന്നു പറഞ്ഞപ്പോൾ അവസാനം വന്നപ്പോൾ ഉമ്മൻചാണ്ടിയും ചെന്നിത്തല രമേശ് ചെന്നിത്തല ഇപ്പോൾ ഒന്നായില്ലേ, രണ്ടായിട്ട് നിന്നവരല്ലേ. ഇവരെ എതിർക്കാൻ തന്നെ ഇപ്പോൾ അവരൊന്നാക്കാനും അവർക്ക് സാധിച്ചു. കോൺഗ്രസ് എത്ര ഗ്രൂപ്പ്? ഇപ്പൊ കോൺഗ്രസിനൊരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ തന്നെ എന്തു വാശിയാണ് ഇപ്പോൾ നടക്കുന്നത്? അതാണ്, ദേശീയ തലത്തിലടക്കം കോൺഗ്രസ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ആയിരുന്നല്ലോ, എത്രയോ കാലം ഭരിച്ച പാർട്ടി. പക്ഷേ കോൺഗ്രസ് ഇപ്പോൾ ദേശീയ തലത്തിൽ വല്ലാതെ ക്ഷീണിക്കുന്നു. അവർക്ക് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉണ്ട്, അദ്ദേഹം വലിയ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഒന്നുകൂടെ തിരിച്ചു വരാനുള്ള സാധ്യതയില്ലേ? രാഹുൽ ഗാന്ധിക്കൊക്കെ ആ ശേഷിയില്ലേ? എങ്ങനെ, എന്താ രാഹുൽ ഗാന്ധിക്ക് ഇത്രയും വലിയ ശേഷി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഒരു കരുത്തിനെല്ലാം എടുക്കാനല്ല, ഒരു നേതാവല്ല എന്ന് എത്രയോ കോൺഗ്രസ്സുകാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ഉത്തരവാദിത്വ ബോധമില്ലാതെ ഒരു കൊച്ചുകുട്ടീനെ കൊണ്ട് തോന്നുമ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തോന്നുമ്പോൾ വിദേശ പറന്നുകളെങ്കിലും ചെയ്യുന്ന ഒരാൾ ഒരു നേതാവാണ്. നേതാവ് നേതൃഗുണം കാണിക്കണം. അല്ല, ഇപ്പം പക്ഷേ അദ്ദേഹം എത്ര ദിവസമാണ് നടക്കുന്നത്? അതൊക്കെ ഈ ശത്രുക്കൾ പറഞ്ഞിട്ടുണ്ടാക്കുന്നതായിരിക്കില്ല. നടപ്പുകൊണ്ടും ആ എന്നും ഈ നടപ്പുണ്ടായിരുന്ന തിരക്കില്ലായിരുന്നു. തോന്നുമ്പോൾ നടക്കുക, അല്ലാത്തപ്പോൾ കിടക്കുകയും ചെയ്താൽ നോക്കുമോ? എപ്പോഴും ഉഷാറായിട്ട് നിൽക്കണ്ടേ നടന്ന്? അത് ആ ഉഷാറ് കണ്ടിട്ടുണ്ടോ? പിന്നെ ചിലപ്പോൾ തിരക്കുമ്പോൾ ആളിൽ എവിടെയെന്ന് ചോദിച്ചാൽ ആർക്കും അറിയാൻ പറ്റില്ല. ഇതേ പറയും ഇറ്റലിയിലാണെന്ന് പറയുന്നതെന്ന് കേൾക്കും. അപ്പം അതിൻ്റേതായ ഒരു നേതൃഗുണം കാണിക്കാനൊക്കുന്ന നിലയിലുള്ള പ്രവർത്തന ശൈലിയിൽ അതൊരു അദ്ദേഹത്തിൻ്റെ അമ്മയെ പറ്റി അങ്ങനെ ആർക്കും പറയാനൊക്കുന്നില്ല. ആ അമ്മയുടെ ഒരു നല്ലൊരു മകനാണ് എന്ന് പറയാൻ ഈ അണികൾക്ക് പോലും അല്ല എന്നറിയാമെങ്കിലും ധൈര്യമായി പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞാൽ അവർ ഈ കോൺഗ്രസ്സിന് ഒറ്റപ്പെടും. നിങ്ങളൊന്ന് ആലോചിച്ച് കോൺഗ്രസ് ഇത്ര മെച്ചമായിരുന്നെങ്കിൽ കേരളത്തിലല്ല, ഇന്ത്യയിൽ ഇപ്പോൾ കോൺഗ്രസ്സിന് ഭരിക്കാൻ നോക്കുന്ന സ്റ്റേറ്റ് ഏതാണെന്ന് പറയാം. എല്ലാവരും പറയും ബി ജെ പി പോയി, ബി ജെ പി പോയി. ബി ജെ പിക്ക് അടിവെച്ച് മുമ്പോട്ട് കയറുന്നുവെങ്കിൽ അവരുടെ തന്ത്രമായാലും മന്ത്രമായാലും പലരും കുറ്റം പറയുന്നുണ്ട്. ജനം വോട്ട് ചെയ്തിട്ടല്ലേ വിജയിച്ചത്? അവർ കാശ് കൊടുത്താണ് വോട്ട് ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ ഈ നാട്ടിലുള്ളവർക്ക് എല്ലാം കാശ് കൊടുത്താൽ ജയിക്കുമെങ്കിൽ ടാറ്റായും ബിർളായും കൊണ്ട് കുറേ കാശ് കൊടുത്തിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിച്ചാൽ പോരെ?